ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട കൊണ്ടുള്ള ഒരു അടിപൊളി വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം? ഇതിന് വേണ്ടി ഞാൻ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ 5 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതുപോലെയുള്ള വിസ്ക് കൊണ്ടോ ഫോർക്ക് കൊണ്ടോ മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഉപ്പ് എല്ലായിടത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഈ പാത്രത്തിലാണ് സെറ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്ന് എല്ലായിടത്തും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ടയുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ മാറ്റി വെച്ച ബാറ്ററിൻ്റെ പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വെന്തുകണമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു കത്തി വെച്ചോ ഒരു ടൂത്ത് പിക്ക് വെച്ചോ കുത്തി നോക്കുമ്പോൾ ക്ലീനായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം വെന്തിട്ടുണ്ട് എന്നാണ്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തി ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ നല്ല സോഫ്റ്റാണ്. ഇനി ഇതിലേക്ക് ഒരു ബാറ്റർ ഉണ്ടാക്കണം. അതിനു വേണ്ടി 1 ടേബിൾ സ്പൂൺ മൈദ ഞാൻ എടുത്തിട്ടുണ്ട്.
അതേ അളവിൽ തന്നെ കോൺഫ്ലവറും നമ്മൾ എടുക്കണം. ഇനി ഇത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒരു മാവ് പരുവത്തിൽ ആക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിനെ നമുക്ക് ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ടൊമാറ്റോൻ്റെ ഫ്ലേവറുള്ള 4 ലേസാണ് എടുത്തിട്ടുള്ളത്. ഇതിനി നമുക്ക് ഓരോന്നും കൈ വെച്ച് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച മുട്ട നമ്മുടെ ബാറ്ററിലേക്ക് ഡിപ്പ് ചെയ്ത് ലേസിലേക്കിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കോട്ട് ചെയ്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാതും കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോൾ നമ്മൾ നേരത്തെ കോട്ട് ചെയ്ത് വെച്ച ഓരോ മുട്ടയും ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലായിരിക്കണം തീ വെക്കേണ്ടത്. ഇടയ്ക്ക് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം.
ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അകത്ത് സോഫ്റ്റും പുറത്ത് ക്രിസ്പിയുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ താങ്ക് യു.